തന്നിലെ ഛായാഗ്രാഹകനെ പ്രചോദിപ്പിച്ച തന്നെ സ്പർശിച്ച ചിത്രത്തെക്കുറിച്ച് ഛായാഗ്രാഹകൻ സണ്ണി ജോസഫ്. വളരെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ചിത്രം ഞാൻ കണ്ടത് ഇതുപോലൊരു ഫിലിം ഫെസ്റ്റിവലാണ്. അത് ക്രിസ് മെഞ്ചസ് എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫർ ചെയ്ത ഷൈ പീപ്പിൾ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സിനിമയാണ്. പക്ഷെ ആ സിനിമയിലാണ് ആദ്യമായിട്ട് ഈ ഡേലൈറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള കൊഡാക്കിന്റെ സ്റ്റോക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. സംഘർഷ ഭൂമിയിൽ നിന്ന് ഉടലെടുത്ത ഇറാനിയൻ ചിത്രങ്ങൾ സമ്മാനിച്ച മേളയെക്കുറിച്ച് നിർമ്മാതാവ് സുരേഷ് കുമാർ. ഒരു കോൺഫ്ലിക്ട് സോണിൽ കിടന്ന് അവിടുത്തെ അനുഭവങ്ങളിലൂടെ വന്നിട്ടുള്ള മജീദി മജീദിനെ പോലുള്ള വലിയ സംവിധായകരുടെ സിനിമകൾ നമ്മളെ ഒത്തിരി സ്വാധീനിച്ചിട്ടുള്ള സിനിമകളാണ്. ചമയങ്ങളുടെ ലോകത്തെ സാങ്കേതിക മുന്നേറ്റം പരിചയപ്പെടുത്തിയ ചിത്രത്തെക്കുറിച്ച് പട്ടണം റഷീദ്. ഹീറോ എന്ന് പറഞ്ഞൊരു സിനിമ കാണാനിടയായി ഞങ്ങൾ വർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിൽ രണ്ട് കാലഘട്ടം കാണിക്കുന്നു, ഹിറ്റ്ലറിൻ്റെ കാലഘട്ടം ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ഈ പ്രസൻറ്റ് കാലഘട്ടം കളറിലും കാണിക്കുന്നു. അതിൽ മേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ട് അത് ഡോമിനേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് വലിയൊരു കാര്യമാണ്. രാമചന്ദ്ര ബാബുവിന്റെ മേളയെക്കുറിച്ചുള്ള ഓർമ്മ. എനിക്ക് ആ പീരീഡില് വളരെ ഇമ്പ്രസ് ചെയ്ത ഗാബ എന്ന് പറഞ്ഞ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിലെ നല്ല, കാരണം അതിൽ ഭയങ്കര എക്സ്ട്രോർഡിനറി വിഷ്വൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിഷ്വൽസ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇറാനിയൻ ചിത്രങ്ങളുടെ ശക്തിയെയും ദൃശ്യഭാഷയെയും കുറിച്ച് സംവിധായകൻ കമൽ. ഇറാൻ സിനിമയുടെ ഒരു വസന്തകാലം എന്ന് പറയുന്ന ഒരു ആ ഒരു കാലത്താണ് ഇവിടുത്തെ ഫെസ്റ്റിവലുകൾ സജീവമാകുന്നത്, നമ്മുടെ ഫെസ്റ്റിവൽ സജീവമാകുന്നത്. അന്ന് ആ ഇറാനിലെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള സിനിമകളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ. ചിൽഡ്രൻ ഓഫ് ഹെവൻ പോലുള്ള സിനിമകളൊക്കെ ആ സമയത്ത് തന്നെ ഇവിടെ ഫെസ്റ്റിവലിൽ വന്നിട്ടുണ്ട്. മേളയുടെ അമരക്കാരനായിരുന്നതിന്റെ അനുഭവങ്ങൾ ടി കെ രാജീവ് കുമാർ എന്ന സംവിധായകൻ പറയുന്നു. ക്രിസ്റ്റഫർ ഡയൽ എന്ന സിനിമാറ്റോഗ്രാഫർ, പിന്നെ അദ്ദേഹം ഇവിടുത്തെ ചെറുപ്പക്കാരുമായിട്ട് നടത്തിയിരുന്ന ഒരു ഇന്ററാക്ഷൻ, അതായത് അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് അവരുടെ ആ ഫ്രെയിം വർക്ക് മുഴുവൻ പുള്ളി ബ്രേക്ക് ചെയ്തു, പുള്ളിയുടെ ലൈഫ് ഷെയർ ചെയ്തപ്പം എനിക്ക് തോന്നുന്നു അതൊരു സിനിമകൾ കാണുന്നതോടൊപ്പം തന്നെ ഇത്തരം വ്യക്തികളുടെ സാന്നിധ്യം പലപ്പോഴും ഒരു ഫിലിം മേക്കർ ആവാനായിരിക്കുന്ന ആൾക്കാരുടെ ഔട്ട്ലുക്കുകൾ മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ വളരെ പ്രോമിനന്റ് ആയിട്ട് ഒരാളായിരുന്നു ക്രിസ്റ്റഫർ. യുവത്വത്തിന്റെ മനസ്സിൽ സിനിമ എന്ന മോഹത്തിന് IFFK നൽകിയ സംഭാവനയെ കുറിച്ച് യുവ സംവിധായകൻ സജിൻ ബാബു. ഞാൻ ശരിക്കും ആദ്യമായിട്ട് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വരുന്ന സമയത്താണ് ഞാൻ ഈ ഫെസ്റ്റിവൽ ഈ ജനക്കൂട്ടം കണ്ടാണ് ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത്. ആ സമയത്ത് എനിക്ക് പാസ് ഒന്നും എടുക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ ആദ്യത്തെ ഒരു ടാഗ് സംഘടിപ്പിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ സിനിമ കാണുന്നത്. അതിനുശേഷമാണ് ശരിക്കും എൻ്റെ ഒരു ഇങ്ങനെയും സിനിമ ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്. അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ ഛായാഗ്രാഹകൻ MJ രാധാകൃഷ്ണൻ മേളയിലെ ഇഷ്ട ചിത്രത്തെ കുറിച്ച് പറയുന്നു. ഫാനി ആൻഡ് അലക്സാണ്ടർ എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ, റെഡിന്റെ ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെയ്ത സിനിമകളൊക്കെ ഭയങ്കര രസമാണ്. പസോളിനി ചിത്രങ്ങൾ സമ്മാനിച്ച കോഴിക്കോടൻ മേളയെക്കുറിച്ച് ചലച്ചിത്ര നിരൂപകൻ GP രാമചന്ദ്രൻ. സാലോ ഓർ 120 ഡേയ്സ് ഓഫ് സോദോം, സാലോ അല്ലെങ്കിൽ സോദോമിന്റെ 120 ദിവസങ്ങൾ എന്ന് പറയുന്ന പടം. അപ്പോൾ ഞാൻ കോഴിക്കോട് ജനിച്ചു വളർന്ന ഒരാളുമാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ അത് ബ്ലൂ ഡയമൺ തിയേറ്ററിലാണ് അന്ന് കാണിച്ചത്, പിന്നെ മൗർ റോഡിൽ. ആ ബ്ലൂ ഡയമൺ തിയേറ്റർ ഇന്നില്ല, ഞാൻ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഇപ്പോഴും ആ തിയേറ്ററിൻ്റെ മുമ്പ് പോയി.